പണി ഞങ്ങൾക്ക് പണിയെടുക്കാനായിട്ട് ഇത്തിരി മ്യൂസിക് ഒക്കെ വേണം. മോനെ ബ്രോണി പാട്ടറ മാസത്തിൽ ഓരോ ദിവസം ഓരോരുത്തർക്കാ പണി ചെയ്യുന്നത്, അത് നമ്മുടെ അഗ്രിമെന്റ് പറഞ്ഞിട്ടുണ്ട്. അതാരും മാറ്റാൻ നിക്കണ്ട. എന്റെ പൊന്നോ, അത് ആരും ഇവിടെ മാറ്റാൻ നിക്കണില്ല. നീ ഒന്ന് പോയി തരാവോ? എന്താ അഹങ്കാരടാ അവക്ക്? രണ്ട് പോരാന്ന് പറഞ്ഞ ആമ്പിള്ളേര് ഇവിടെ ഉണ്ടായിട്ട് അവക്ക് സോറടാ, നിന്റെ കാര്യം ഞാൻ മറന്നുപോയി. മൂന്ന് ആമ്പിള്ളേരുടെ ഉണ്ടായിട്ട് അവക്ക് ഒരു കൂസലില്ലേ? നമുക്ക് ആ വിചാരം കൂടിപ്പോയി. ഇല്ലെങ്കിലാണല്ലോ ഇവിടെ കടു കുറക്കണെല്ലാം വർത്താനെ. പിന്നെ മ്യൂസിക് കളിയാ മച്ച. അതിനാണോ നീ വെച്ചിണ്ടാക്കുന്നേ? ഡീ പുറത്തിരിക്കുന്നവന്മാർ അറിയണ്ടോ, ഞാനേ ഇന്നൊരു ഫ്ലാറ്റ് പോയതാണ്. സൂപ്പറാടേ, 25,000 rupees കൊടുത്താൽ മതി. അത്രയോ? എന്റെ പൊന്നെ, ഇതന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെയാ, അത് മാത്രല്ല ഇവന്മാരെ പോലുള്ള അടിപ്പുകൾ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അത് ശരിയാ, മാത്രല്ല പുറത്തൊന്ന് ഫുഡ് വാങ്ങി കഴിക്കേണ്ടി വരും. അതുകൊണ്ട് വേണ്ട. ഒരിക്കലും വേണ്ട. മടുത്തളിയാ മടുത്ത്. ഓഫീസിൽ പോയാ അവിടത്തെ അടിമപ്പണി, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടത്തെ അടിമപ്പണി. എനിക്ക് മടുത്ത്. നമ്മളെന്താണ്ട് ഇവന്മാരുടെ വേലക്കാരെ പോലെ അല്ലേ? എടി അമ്മമാരെ കൊണ്ട് വല്ലാത്ത ശല്യം. അടി രാവിലെ എന്നെ വല്ലാണ്ട് ഹേർട്ട് ചെയ്തു. അമ്മമാരെല്ലാം കൂടി പാട്ടും ഡാൻസും ഒക്കെ വെച്ചിട്ടു. എനിക്ക് ഭയങ്കര സങ്കടായി. എടാ, നമ്മള് മേടിച്ച ഈ ഫ്ലാറ്റിൽ നമ്മള് റൂം ഷെയർ ചെയ്യണ ഇവന്മാരൊക്കെ അനുസരിക്കേണ്ട ഒരു അവസ്ഥ. പിന്നെ എന്ത് ചെയ്യാനാടാ? നമ്മള് രണ്ടുപേരെ കൊണ്ട്, ആ സോറിടാ, നമ്മള് മൂന്നുപേരെ കൊണ്ട് ഇത് കൂട്ടിയാ കൊണ്ട കാര്യാണോ? എന്താടാ നിങ്ങളൊക്കെ കൂടെ ഇവിടെ കളിയാക്കുന്ന കേട്ടല്ലോ. ഞങ്ങളാ? എന്റെ പൊന്നോ, ഞങ്ങൾ ആരെയും കളിയാക്കിട്ടൊന്നുമില്ലേ. നീ കണ്ടില്ലായിരുന്നോ വന്നപ്പോ ഇവന്മാരുടെ പാട്ട് ബഹളം അല്ല? മനുഷ്യനാകെ പാടെ കിട്ടുന്ന ഒരു ഞായറാഴ്ചയാ. അപ്പഴാ തോണ്ടികളുടെ ഒരു ആഘോഷം. ഞായറാഴ്ച എന്ന് പറഞ്ഞപ്പോഴാ, നമുക്കിതൊരു ബിയർ എടുത്താലാ? വാങ്ങണ്ടോ? എന്നാ എനിക്കൊരു ബിയർ ഓടി. എടി വേണ്ട കേട്ടോ, ഇവന്മാരോടുള്ള പരിപാടി വേണ്ട. നീ പോടി, നീ അടിക്കണെങ്കിൽ അടിക്കണ്ട, ഞങ്ങളുടെ അയറിയും കുട്ടി ഞങ്ങളോട് അടിക്കും. ഇല്ലേടി? പിന്നല്ല, നീ വല്ല യോഗിയല്ലേ? യോഗിയല്ല, യോഗ. അതാണ്, അപ്പൊ നീ അടിക്കണ്ട കേട്ടാ. എനിക്ക് വേണ്ട, നിങ്ങളൊക്കെ കൂടി അങ്ങ് കഴിച്ചാൽ ഞാൻ പോയി പ്രശ്നം. എടാ അവള് ഇടയ്ക്ക് ഇങ്ങനെയാ. അത് ആമ്പിള്ളേരുടെ കയ്യിന്റെ കരുത്തറിയാഞ്ഞിട്ടാണ്. അല്ല, ഒരു ഗ്യാപ്പ് ഞായറാഴ്ച അടിച്ചു പൊളിക്കുന്നു, അടിച്ചു പൊളിക്കുന്നു. ബ്രോണി, ഈ പണ്ടൊക്കെ ക്രിസ്മസിന്റെ സമയത്ത് വീട്ടിലെ റിലേറ്റീവ്സിന്റെ ആകെ ഒരു ബഹളാണ്. ആ സമയത്ത് എന്റെ പപ്പ ഉണ്ടാക്കുന്ന ഒരു പോർക്കറി ഉണ്ട്. ഉഫ്, പൊന്നെ അതൊന്നൊരു പീസ് അങ്ങ് എടുത്താണ്ടല്ലോ, അങ്ങനെ നെയ്യങ്ങ് ഒലിച്ചിറങ്ങും. അതൊന്ന് അങ്ങനെ ആ ചൂടോടെ വായിലിടണം. ഒറ്റ പൊന്നോ, ആ കുരുമുളകിൻ്റെ മസാലൻ്റെ ഒക്കെ ഒരു രുചി ഉണ്ടല്ലോ, അതങ്ങ് കഴിച്ചു തീരണേ പറഞ്ഞ അപ്പ ഒരു സ്മോൾ അങ്ങ് അങ്ങോട്ട് ഒഴുകി ഒത്തും കൂട്ടങ്ങ് ഒറ്റ അടിക്ക് വലിച്ച് കയറ്റാണല്ലോ. ഒറ്റ പൊന്നെ, സ്വർഗം സ്വർഗമാണ്. ഞങ്ങൾ പണ്ട് ഫോറസ്റ്റിൽ കയറിയപ്പോഴേ കൈ കിട്ടിയൊരു കാട്ടുകോഴിനെ അടിച്ച് പരത്തി സെറ്റാക്കി മുറിച്ച് അതിനകത്ത് മസാല ഒക്കെ പരട്ടി ഒരു പെഗ് ഒഴിച്ചത് ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ. എന്നിട്ട് അതിന്റെ ഒപ്പം ഒരു പെഗ് ഒഴിച്ചിട്ട് ആ തണുപ്പത്ത് ആ പെഗ് അങ്ങോട്ട് അടിച്ചിട്ട് ഒരു പീസ് കഴിച്ചാൽ
എന്റെ പൊന്നോ, അതൊന്നും അല്ലടാ അതിന്റെ കൂടെ അടിക്കേണ്ടത്. അതിന്റെ കൂടെ അടിക്കേണ്ട സാധനമാണ് രമേശ് ഏട്ടന്റെ വാറ്റി. രമേശ് ഏട്ടൻ വാറ്റി ഉണ്ടല്ലോ, ഈ തേരട്ട, ബാറ്ററി, പഴങ്കി മാങ്ങ, അങ്ങനെ പല ഐറ്റംസ് മിക്സ് ചെയ്തുണ്ടാക്കുന്ന സ്പെഷ്യൽ ഐറ്റം ആണ്. രണ്ട് പെഗ് അടിച്ചാണ്ടല്ലോ നമ്മള് സ്വർഗം കാണുവല്ലേ, ആ സ്വർഗം കാണും. രണ്ട് പെഗ്ഗിനുണ്ടല്ലോ നമ്മുടെ ആമാശയത്തിൽ കൂടെ ഇങ്ങനെ ഇറങ്ങണത് ശരിക്കും ഫീൽ ചെയ്യും. എന്തവസ്ഥയാണെന്നറിയോ, അതൊക്കെ ഒരു കാലമായിരുന്നു മോളെ, കാലമായിരുന്നു. എന്തൊക്കെ പറഞ്ഞ, എന്താ കാര്യം? അവസാനം ഇതും കൂട്ടി അടിക്കാനാണ് വിധി. ഡാ കഴിക്കാൻ വേറെ എന്താ ഉള്ളത്? അമലിന്റെ പുട്ടുമുട്ടയുണ്ട്. അത് സെറ്റ്, അത് വെച്ച് അടിക്കാലടാ. എന്റെ മോനെ, ഇവളാണ് നമ്മുടെ ചങ്ക്. അല്ലാണ്ട് അവളെ പോലെ ഒരു സഹകരണമില്ലാത്ത സാധനം എന്താ പറയാ, വലിക്കൂല കുടിക്കൂല. ഡബ്രോണി, അവള് ഓർത്തഡോക്സ് ഹിന്ദു ഫാമിലി ഒരു പാവം കുട്ടിയാ, നമ്മളായിട്ട് വെറുതെ എന്തിനാ അവനെ കേറി. എന്റെ പൊന്നു മോളെ, ഇതിപ്പോ തന്നെ വേണോ? ഞങ്ങൾ പാലക്കാരി അച്ചായത്തിമാരുണ്ടല്ലോ, പള്ളി പോയിട്ട് വന്നു രണ്ടെണ്ണം അടുത്ത് സെറ്റാണ്, അതാണ് അതിന്റെ ഒരു ഇത്. നിങ്ങൾക്ക് ആരും ചെയ്യ്, ഞാൻ അവളെ കൂടെ വിളിച്ചേക്ക്. അത് വേണോ? അവക്ക് വേണ്ടെന്ന് പറഞ്ഞല്ലോ പോയി. എടാ എന്തെങ്കിലും ആവട്ടെ, നീ പോയി വിളിച്ചേടി. ആ ശരി, ഞാൻ പോയി വിളിച്ചിട്ട് വരാം. എന്താ നേരം വൈകിയ? കനക, എന്തോ നീ എന്താടെ പച്ച ഡ്രസ് ഒക്കെ ഇട്ടിട്ട്? പച്ചേ എടി, എന്റെ പൊന്നു മിഥുനെ. മിഥുനല്ല, മിഥുൻ ചക്രവർത്തി. പണ്ടാറത്തിനാരെ മയക്കൊടി വെച്ചേക്കണേ. എനിക്ക് ചോറ് വേണം. ചോറല്ല, വല്ല പനാമൃത കളിക്ക് കൊടുക്കണം. എന്താ ഇന്നത്തെ സൺഡേ നമുക്ക് ട്രൈ ഡേ, അവക്കോ ഫണ്ട്.